സംസ്ഥാനത്തെ ഓരോ വാർഡിലും കർഷക ഗ്രൂപ്പുകളുടെ കൃഷിക്കൂട്ടങ്ങൾ രൂപപ്പെടണമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് കാർഷിക സർവകലാശാലയിൽ മാതൃകാ കൃഷിത്തോട്ടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരള സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് ക്യാമ്പയിന്റെ ഭാഗമായാണ് കേരള കാർഷിക സർവകലാശാല മാതൃകാ കൃഷിത്തോട്ടം ഒരുക്കുന്നത്. കൃഷിയിൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്താനും വിഷരഹിതമായ ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദനം ഉറപ്പുവരുത്താനും ഓരോ വ്യക്തിയും കുടുംബവും കൃഷിയിലേക്ക് തിരിയണമെന്ന് മന്ത്രി പറഞ്ഞു. കാർഷിക വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും പൊതുസമൂഹത്തിന്റെയും പൂർണ്ണ പിന്തുണ ഈ പദ്ധതിയുടെ വിജയത്തിനായി ഉണ്ടാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കൃഷിയുമായി ബന്ധപ്പെട്ട ഏത് ആവശ്യത്തിനും സമീപിക്കാവുന്ന ഒരു കർഷക ക്ഷേമ കേന്ദ്രമായി സർവകലാശാല മാറിയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. വൈസ് ചാൻസലർ ഡോക്ടർ ആർ ചന്ദ്രബാബു സ്വാഗതം പറഞ്ഞു. സർവകലാശാലയുടെ കേരളത്തിലുടനീളമുള്ള ഗവേഷണ കേന്ദ്രങ്ങളിൽ ഭക്ഷ്യ ഉൽപാദനത്തിനായി സ്ഥലം നീക്കിവെച്ചതായി വൈസ് ചാൻസലർ അറിയിച്ചു. ചടങ്ങിൽ കർഷകനായ കൊഴുക്കുള്ളി സ്വദേശി രാജേഷിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. രജിസ്ട്രാർ ഡോക്ടർ സക്കീർ ഹുസൈൻ നന്ദി പറഞ്ഞു. മാളാവിഷൻ, തൃശൂർ. ഒരു മഴ ചാറിയാ മതി, കൃഷിപ്പടവില്ല. മൊബൈൽ ഡാറ്റയുടെ കാര്യവും കണക്കാം. എന്റെ മൊബൈൽ ഡാറ്റ അങ്ങനെ തന്നെയാ. ആരെ വിളിക്കാൻ, ആരോട് പറയാം? അതുകൊണ്ടല്ല ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്, ആ കേബിൾ ടി വിക്കാരനെ വിളിച്ച് ഒരു കണക്ഷൻ എടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മുടെ കാശ് കൊണ്ട് വല്ല കോർപ്പറേറ്റുകളും കൊടുക്കുന്ന എന്തിനാ? അതെ അതെ, കേരള വിഷൻ ആണെങ്കിൽ കണക്ഷൻ തന്നിട്ടങ്ങ് പോകുമല്ല, കൂടെ ഉണ്ടാകും. മാത്രമല്ല അവർ ആ കാശ് ഈ നാട്ടിൽ തന്നെ ചെലവാക്കുകയും ചെയ്യും. വിളിച്ചാൽ വെളിപ്പുറത്തുണ്ടാവും കേരള വിഷൻ.